നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് മാവേലിക്കര അറുന്നൂറ്റിമംഗലം എന്ന സ്ഥലത്താണ്. ഇവിടെ നല്ലൊരു കലാകാരന് ഉപരി നല്ലൊരു കർഷകനെ പരിചയപ്പെടാനാണ് എത്തിയിരിക്കുന്നത്. അജീഷ് ചേട്ടൻ്റെ ആട് വളർത്തൽ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടി പങ്കുവെക്കുന്നത്. വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാർഷിക അറിവുകളും നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക. അഭിപ്രായങ്ങളും അറിവുകളും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. നേരെ വീഡിയോയിലേക്ക്. നന്ദി, നമസ്കാരം. നമസ്കാരം, ഞാൻ അജീഷ്. അറുന്നൂറ്റിമംഗലത്താണ് എൻ്റെ സ്ഥലം. മാവേലിക്കരയ്ക്ക് ഒരു 8 കിലോമീറ്റർ ഉള്ളിലോട്ടുള്ള സ്ഥലമാണ് അറുന്നൂറ്റിമംഗലം. ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. അതിലുപരി ഞാനൊരു 10 വർഷത്തോളം മിമിക്രി ഫീൽഡിൽ വർക്ക് ചെയ്തിരുന്നു. ഒരു രാജീവൻ ഞറമുടെ കൂട്ടുകൾ ജയചന്ദ്രനെ ഇങ്ങനെയുള്ള കുറേ നല്ല ആൾക്കാരുടെ സ്റ്റേജ് പങ്കിടാനുള്ള അവസരം ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അത് ശേഷം ഞാനിപ്പോൾ ഫുൾ ടൈം ക്യാമറ ആ ഫീൽഡിലേക്ക് മാറി. ഇപ്പോൾ എനിക്ക് മാകാഴിയിൽ ബാലാജി സ്റ്റുഡിയോ എന്ന് പറഞ്ഞ സ്റ്റുഡിയോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഈ ആട് വളർത്തൽ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ് അജീഷ്? ആട് വളർത്തൽ തിരഞ്ഞെടുക്കാൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ ലോക്ക്ഡൗൺ ആണല്ലോ ആൾക്കാരെ കൊണ്ട് പലതും ഈ ഓരോ മേഖലയിലേക്ക് വരണം. കാരണം ഈ ലോക്ക്ഡൗൺ തുടങ്ങിയ സമയത്ത് ഒരുപാട് ആൾക്കാർ ഈ മേഖലയിലേക്ക് കടന്നു. ആട് വളർത്തലെ പല പല മേഖലയിലേക്ക് വന്നിരുന്നു. കാരണം വേറെ ജോലിയൊന്നും ചെയ്ത് വീട്ടിലിരിക്കുന്ന സമയങ്ങളിൽ. അപ്പോൾ എനിക്ക് യൂട്യൂബിൽ കയറി ഇങ്ങനെ ആടിനെ, പ്രത്യേകിച്ച് മൃഗങ്ങളെ, പട്ടി, അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റംസും ഉണ്ട്. ഇഷ്ടമുള്ളൊരു ജീവിയാണ്. അപ്പോൾ ആടിനെ വളർത്തിയാൽ എന്താണെന്നൊരു ഐഡിയ തോന്നി. അങ്ങനെ ആടിനെ മേടിക്കാനുള്ളൊരു പ്ലാനൊക്കെ ഇന്നപ്പം അതിൻ്റെ കൂട് വേണമല്ലോ. അപ്പോൾ നമ്മുടെ സുഹൃത്തുണ്ട് സജേഷ് എന്ന് പറയും. അവനെ ഈ കൂടൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നൊരു ടീമാണ് സതീഷ്. അപ്പോൾ അദ്ദേഹം ആണ് പറഞ്ഞാൽ നല്ലൊരു കൂട് വെക്കാം, അവനൊരു ഡെമോ ആയിക്കോട്ടെ. പുള്ളി അടുത്ത പ്രദേശങ്ങളിൽ നല്ല കൂട് വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു ശരി, ഓക്കെ. അപ്പോൾ ഈ കൂട് വെക്കാനുള്ളൊരു ഫണ്ടിന് വേണ്ടി ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ അമ്മയുടെ ഒരു ചേട്ടത്തിനുമുണ്ട്, രാകേഷ് എന്ന് പറയും. പുള്ളി ലണ്ടനിലാണ്. അപ്പോൾ അതേ എന്നോട് പറഞ്ഞു, ഇവിടെ വെക്കുവാണെങ്കിൽ നല്ലൊരു കൂടി വെക്കാം, അതിൻ്റെ ഫണ്ട് എത്രയാണെന്ന് വെച്ചാൽ നീ പറഞ്ഞാൽ നമുക്ക് ചെയ്യാം. തുടക്കം തന്നെ ഒരു നല്ലൊരു ഹൈടെക് കൂടെ തിരഞ്ഞെടുത്തു. അതെ, അങ്ങനെ ഹൈടെക്കിലേക്ക് പോകാൻ കാരണം അവനാണ്, രാജേഷാണ്. അപ്പോൾ അവൻ അതിൻ്റെ ഫണ്ട് അയച്ചു തന്നു. അപ്പോൾ സജഷൻ്റെ ഒരു ഡെമോ ആയിട്ടൊരു സംഭവം ഇവിടെ ഉണ്ട്. അങ്ങനെ ഉണ്ട്. പക്ഷേ നല്ലൊരു കൂട് ഇവിടെ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് നല്ല ആടുകളൂടെ വേണമല്ലോ. അപ്പോൾ അതിനുള്ള ഒരു സംഭവത്തിലേക്ക് വന്ന് അങ്ങനെയാണ് ഞാൻ ഈ ഒരു മേഖലയ്ക്ക് വന്നത്. കുറച്ച് മലബാറി ആട്ടിൽ നിന്ന് തുടങ്ങി. അജീഷ് ചേട്ടാ, ആട് വളർത്തൽ രംഗത്തിലേക്ക് വന്നിട്ട് അധികം നാളുകളായില്ല. ലോക്ക്ഡൗണിൽ ഒത്തിരിയും കർഷകരെ ഈ മേഖലയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ തുടക്കം ഏതാടുകളെയാണ് ഇവിടെ തിരഞ്ഞെടുത്തത്? തുടക്കം ഞാൻ മലബാറി ആടിനെ ആണ് തുടങ്ങിയത്. ഒരു വീടുകളിൽ പോയി, അതായത് ഒരു വീട്ടിൽ പോയി ഒരു മലബാറി ആടിന് തുടങ്ങിയാണ്. ഒരു ചനയുള്ള ആടിനെ മേടിച്ചു. അപ്പോൾ അതിന് മേടിക്കാൻ കാരണം വെച്ചാൽ അതിൻ്റെ ഒരു പ്രതിരോധശേഷിയുള്ള ആടാണല്ലോ, അതുകൊണ്ടാണ് മലബാറിയെ തിരഞ്ഞെടുത്തത്. പിന്നെ തുടക്കം അപ്പോൾ അതിനെ തന്നെ തിരഞ്ഞെടുത്തു. പിന്നെ എൻ്റെ ക്രോസ് ബീഡ് ഒരാടുകളെയും കൂടെ ഒരെണ്ണത്തിനും കൂടെ മേടിച്ചു. അങ്ങനെ 2 ആടിൽ തുടങ്ങി. അങ്ങനെ ഒരു 10 ആടിനോളം ഇപ്പോൾ ഓൾറെഡി ഞാൻ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 10-12 വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഇവരെ വെച്ചിട്ട് പഠനം നടത്തിയതിന് ശേഷം പ്യുവർ ബ്രീഡിലേക്ക് മാറാൻ വേണ്ടിയാണ്. ശരിക്കും എനിക്ക് തോന്നുന്നു ഒരു ബ്രീഡറിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് പ്യുവർ ബ്രീഡായിട്ടുള്ള ഒരു ബീറ്റലിനെയാണ്. കാരണം വളർച്ചാ നിരക്കുള്ള കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ അതാണ് മെയിൻ. കാരണം നമ്മുടെ പ്രദേശത്ത് അങ്ങനെ അധികം ഇങ്ങനെയുള്ള ആടുകളില്ല, കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഈ ചെറിയ വീടുകളിലുള്ള ആടുകളെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചിട്ട് നല്ല കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ഇതിലേക്കാണ്. അപ്പോൾ ഭാവിയിൽ ഈ ഒരു ഫാം വലിയൊരു ഫാമിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ്. പിന്നെ ബ്രീഡ് ആടുകളെ കൊണ്ട് സെറ്റിലേക്ക് പോകാനുള്ള പരിപാടി. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഈ മലബാറി നാടനെ വെച്ചിട്ട് പഠിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാനിപ്പം പഠിച്ചു കഴിഞ്ഞു. അടുത്ത പ്രദേശങ്ങളിലെ ഇഞ്ചക്ഷൻ വരെ ഞാൻ തന്നെയാണ് എടുക്കേണ്ടത്. അത് ആത്മാർത്ഥത കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ പഠിക്കാം. അത് തന്നെ, അങ്ങനെ മുന്നോട്ട് പോകുന്നു. Why
അജീഷ് ചേട്ടാ ഇവനിപ്പോൾ എത്ര പ്രായമുണ്ട്? ഇവനിപ്പോൾ ഒരു 10 മാസമായിട്ടുണ്ട്. 10 മാസം പ്രായമുണ്ട്. 10 മാസം പ്രായം. അപ്പോൾ ബ്രീഡിങ്ങിനായിട്ട് പ്യുവർ ബ്രീഡിനെയാണ് തിരഞ്ഞെടുത്തേക്കുന്നത്. ഇതിനെ ഞാനൊരു 3 മാസം ഉള്ളപ്പോൾ ഒരു മേടിച്ചാണ് ചാടൂരിൽ. അപ്പോൾ ഇവനെ കൊണ്ട് ഇപ്പോൾ ബ്രീഡ് ചെയ്ത് തുടങ്ങിയോ? ബ്രീഡിങ് ചെയ്യുന്നുണ്ട്, ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ കൂടുതൽ ആൾക്കാരൊന്നും ഇവിടെ അങ്ങനെ ഒരുപാടൊന്നും വൈഡായിട്ടൊന്നും ഇങ്ങനെ ഈ ആട് കർഷകർ കുറവാണ് ഈ സ്ഥലങ്ങളിലൊക്കെ, കുറവാണ്. അപ്പോൾ ഇങ്ങനെ ഇപ്പം ഞാനിങ്ങനെ പറഞ്ഞ് ആൾക്കാരൊക്കെ അറിഞ്ഞു കേട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഇതാണ്. ഇവനിപ്പോൾ നല്ല ഇതിൽ നിൽക്കുന്ന ഒരു ടീം. നല്ല ഇണക്കമുണ്ടല്ലേ? നല്ല ഇണക്കമാണ്. പക്ഷെ അവനെ ഇടിക്കുകയൊക്കെ ചെയ്യും, കുട്ടികളെ. അവനെ അപ്പോൾ ഈ പ്യുവർ ബ്രീഡിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? ക്രോസിങ്ങിനായിട്ട് ഒരു പ്യുവർ ബ്രീഡ് നമ്മൾ മെയിൻ ഇവിടെ ഈ ഭാഗത്തൊക്കെ മലബാറി ആടുകളാണ് കൂടുതലുള്ളത്. മലബാറി ആടുകൾ. അപ്പം ഇവിടുത്തെ ആൾക്കാർക്കൊന്നും ഈ ആടിനെ കുറിച്ചൊന്നും വലിയ ഗ്രാഫിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അവർ ഈ ഇൻബ്രീഡിംഗ് എന്നുള്ള ഇവർ ജനിക്കുന്ന അതിൽ തന്നെ ക്രോസ് ചെയ്യിക്കുന്ന അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ കുറേ നാൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ ഇത് തുടങ്ങിയ തന്നെ ഒരു ഇതിലാണ് നമ്മൾ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് അജീഷ് ചേട്ടാ എത്ര നേരമാണ് ഇവർക്ക് ആഹാരമൊക്കെ കൊടുക്കുന്നത്? ഇവർക്ക് 2 നേരമാണ് ആഹാരം കൊടുക്കുന്നത്, രാവിലെയും വൈകിട്ടും. രാവിലെയും വൈകിട്ടും കൊടുക്കുന്നത്. പിന്നെ പച്ചലയൊക്കെ എങ്ങനെയാണ് ഇവിടെ? ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അയ്യത്ത് സ്ഥലം അഴിച്ചുവിടാനുള്ള സ്ഥലങ്ങളുണ്ട്, സൗകര്യമുണ്ട്. അപ്പൊ എണ്ണത്തിൽ ഒരുപാട് കൂട്ടിയാലും നമുക്ക് പുല്ലിനൊന്നും പ്രശ്നമില്ല. അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. പിന്നെ തോപ്പൊക്കെ ഞാൻ എവിടെയൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ എവിടെയൊക്കെ പ്ലാവിട്ടം വിളിച്ച് പറയും തീർന്നു. പക്ഷേ തീർന്നാലും അഴിച്ചുവിടാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ട് വരും. എന്തും കഴിച്ചോളൂ. പിന്നെ അതുപോലെ നമ്മുടെ ആട് വളർത്തലിൽ എന്തെങ്കിലുമൊക്കെ ഇത്രയും നാളത്തെ ഒരു അനുഭവത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടോ? ബുദ്ധിമുട്ടായിട്ട് അങ്ങനെ വലിയായിട്ടൊന്നുമില്ല. പക്ഷേ ഒരാട് വയറ്റിളൊക്കെ അതിൻ്റെ ഇത് വന്നിട്ട് ഒരെണ്ണം മരിച്ചു പോയി. അപ്പോൾ അതൊരു വിഷമമായി. പിന്നെ നമ്മൾ ഈ തുടക്കമായപ്പോൾ അപ്പോൾ അതിനെ കെയർ ചെയ്യാനൊത്തില്ല. അത് എൻ്റെ ഒരു ഉപേക്ഷ വിചാരം കൊണ്ടായിരിക്കണം അങ്ങനെ സംഭവിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ അതൊരു അനുഭവമാണല്ലേ? അതിൻ്റെ അനുഭവമാണ്. പക്ഷേ അത് പിന്നെ ഞാനത് മാക്സിമം അത് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. കൂടുകൾ അതുപോലെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നു. വീണ്ടും ആ ഒരു അനുഭവം വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പല അനുഭവങ്ങളും ഫേസ് ചെയ്തെങ്കിലും നമുക്ക് ഈ ആടുവളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. തീർച്ചയായിട്ടും. വീട്ടുകാരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെ ലഭിക്കുന്നുണ്ട്? വീട്ടുകാരുടെ നല്ല സപ്പോർട്ടുണ്ട്. അവരുടെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും ഒരാൾക്ക് ഒറ്റയ്ക്ക് എൻ്റെ ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ ഒരിക്കലും നടത്താനൊക്കത്തില്ല. അമ്മയുണ്ട്, വൈഫുണ്ട്, 2-3 കുട്ടികളുണ്ട് എനിക്ക്. അപ്പോൾ മക്കളിപ്പോൾ സ്കൂളിൽ പോയിരിക്കല്ലേ, അവർ കണ്ടനെ. ഇപ്പം എൻ്റെ കൂടെ ഇന്ന് മോനാണ്, അവനും നല്ല രീതിയിൽ ആടുകളെ നോക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണ്. ഓരോരുത്തർക്കും ഓരോ ജോലിയാണ്. ആട് കൂട് കുളിക്കുക, വെള്ളം കൊടുക്കുക, അങ്ങനെ എല്ലാവരും ഭയങ്കര ഇതായിട്ട് നിൽക്കുകയാണ്. ഇവരെല്ലാം കുട്ടികളെ പോലെയാണ്. അമ്മയ്ക്ക് ഇത് മോനെ പോലെ കണ്ടില്ല, ലൗച്ചിനും കണ്ടു എൻ്റെ മുഖത്ത്. അങ്ങനെയൊക്കെയുള്ള സ്നേഹത്തിന്റെ സിമ്പിളൊക്കെ ആയിട്ടാണ് ഒരാൾ ജനിച്ചേക്കുന്നത്. അപ്പോൾ ഇനി 100% മുന്നോട്ട് പോകാൻ തന്നെ പ്ലാൻ. മുന്നോട്ട് പോകാം. ആട് വളർത്ത് ഈ പ്യുവർ ബ്രീഡ് മുട്ടനെ കൊണ്ട് വെളിയിൽ നിന്ന് ക്രോസിംഗ് എടുക്കുന്നുണ്ടോ? ക്രോസിംഗ് ഇപ്പോൾ ഒരു 10 മാസം കഴിഞ്ഞുള്ളൂ. അപ്പോൾ ആൾക്കാർ ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ 3-4 പേര് വന്നു. അപ്പോൾ അത് ഗ്രാജുവലി നമുക്ക് കിട്ടത്തുള്ളൂ. അറിഞ്ഞു കേട്ട് നമുക്ക് ആൾക്കാർക്ക് അധികം ഗ്രാഹ്യമില്ല ഈ ആ ഭാഗത്തുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഉണ്ടെന്ന്. കാരണം പ്യുവർ ബ്രീഡ് മുട്ടന്മാർ എപ്പോഴും നല്ലതാണ്. നല്ല വളർച്ചാ നിരക്കുള്ള കുട്ടികൾ ലഭിക്കാൻ ഏറ്റവും നല്ലത്. കണ്ടില്ലേ അവന്റെ കുട്ടി, അവന്റെ ക്രോസ് ചെയ്ത കുട്ടികളായതില്ല. അല്ല, ഇത് ഒരെണ്ണം. ഇത് ഇവിടെ നിന്നാട് തന്നെ പിന്നെ കൂടെ ക്രോസ് ചെയ്യിച്ചാണ് ആദ്യ കാലഘട്ടം. പുറത്തുനിന്ന് അങ്ങനെ ഈ അടുത്ത സമയത്താണ് എടുക്കാൻ തുടങ്ങിയത്. നല്ലൊരു കലാകാരനുപരി നല്ലൊരു കർഷകനും കൂടിയായി മാറുകയാണ് അജീഷ് വരണിക്കൽ. ഇദ്ദേഹം ആടുവളർത്തൽ രംഗത്തേക്ക് വന്നിട്ട് അധികം നാളുകളൊന്നും ആകുന്നില്ല. ആടുവളർത്തി തുടങ്ങുമ്പോൾ മലബാറി ആടുകളും മലബാറി ക്രോസിനോ ആടുകളുമാണ് നല്ലതെന്ന് ഇദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നു. പ്യുവർ ബ്രീഡിൽപ്പെട്ട ബീറ്റിൽ മുട്ടനെയാണ് ഇദ്ദേഹം ബ്രീഡിങ്ങിനായി ഇവിടെ ഉപയോഗിക്കുന്നത്. നല്ല വളർച്ചാ നിരക്കുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് വിപണനം നൽകുന്നു. ക്രോസ് ബ്രീഡിനെത്തിപ്പെട്ട കുട്ടികളെ വാങ്ങാനും ആടുപരിപാലനത്തെക്കുറിച്ചൊക്കെ അറിയാൻ ഈ കർഷകനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നതാണ്. ആടുവളർത്തൽ തുടങ്ങാൻ മനസ്സിൽ ആഗ്രഹം ജനിച്ചപ്പോൾ തന്നെ ബന്ധുക്കളുടെയും വീട്ടുകാരുടെയും നല്ല സപ്പോർട്ട് ഈ കർഷകന് ലഭിച്ചു. അതുകൊണ്ട് തന്നെ
നല്ല ആട്ടിൻകൂട് നിർമ്മിച്ച് ആടുവളർത്തൽ ആരംഭിക്കുകയും ചെയ്തു. അജീഷ് ചേട്ടാ, ഒരു പ്രധാന ചോദ്യം കൂടി. ആട് വളർത്തൽ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന കർഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം, ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്? അങ്ങനെ ഒരു നിർദ്ദേശം പറയാൻ അത്രയ്ക്ക് ആയിട്ടില്ലെങ്കിൽ പോലും ഞാൻ പറയുന്നത് വെച്ചാൽ ഇത്രയും വലിയൊരു കൂടിൻ്റെ ആവശ്യം ഇല്ല തുടക്കക്കാർക്ക്. കാരണം ചെറിയൊരു കൂട് മതി. കാരണം ഇത് പിന്നെ നമ്മുടെ ഒരു ചേട്ടൻ രാജേഷ്, അവൻ്റെ നിർദ്ദേശപ്രകാരം അവൻ്റെ ഫണ്ടിൽ തുടങ്ങിയതുകൊണ്ട് അങ്ങനെ വലിയ കൂടാക്കിയെന്നേ ഉള്ളൂ. പക്ഷേ അതിലൊക്കെ ഉപരി നമ്മൾ ഈ മൃഗങ്ങളോട് സ്നേഹം ഉണ്ടായിരിക്കണം. അതാണ് ഏറ്റവും വലുത്. ലാഭത്തിനുപരി സ്നേഹം, അതിനെയൊക്കെ സ്നേഹിക്കുക. പിന്നെ നമ്മൾ മലബാറി ആടിനെ തുടങ്ങുന്നതായിരിക്കും നല്ലത്. അത് പഠിച്ചിട്ടേ നല്ല ആടുകളിലേക്ക് പോകാവുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ അറിവ് വെച്ചിട്ട് അത് പഠിച്ച് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നല്ല ആടുകളിലേക്ക് മാറുകയാണ് നല്ലത്. മലബാറി ആടിന് പ്രതിരോധശേഷി കൂടുതലാണല്ലോ, അതുകൊണ്ടാണ് അതിൽ തുടങ്ങാമെന്ന് പറഞ്ഞത്. ഓക്കെ ഓക്കെ, താങ്ക് യു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആട് വളർത്തി തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന കർഷകർക്ക് ഉപകാരപ്രദമായ കുറച്ച് മെസ്സേജുകൾ അജീഷ് ചേട്ടൻ പകർന്ന് നൽകുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.